ഹലോ ഫ്രണ്ട്സ്, അയൽ ബ്ലോഗിങ്ങിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് വല വീശി മീൻ പിടിക്കാൻ പോണ്. കിട്ടോ കിട്ടില്ലെന്ന് അറിയില്ല, കുറേ നാളായി പോയിട്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബർ ജിയോ ജോസഫ് ഉണ്ടല്ലോ, അപ്പോൾ അവൻ്റെ ഏരിയയിൽ നമ്മൾ പോണത്. നമ്മുടെ ഇവിടെ നിന്നൊരു 2-3 കിലോമീറ്റർ ഉള്ള ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ യാത്ര തിരിച്ചു. ഞങ്ങൾ പിടയ്ക്കാണ്. ഞങ്ങൾ യാത്രയിലാണ്. യാത്രയില് ഞങ്ങള് ഇന്ന് മീൻ കിട്ടിയോ കിട്ടിയില്ലോ അതല്ല, ഞങ്ങള് ഇന്ന് പോകും. നമ്മള് എന്ത് കിട്ടിയാലും ഞങ്ങളത് ചെയ്യും. ഞങ്ങള് പോകുന്നത് അവിടെ ഞങ്ങള് വിടയാണ്. ബൈക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് നീക്കിട്ട് കൊടുത്ത് 3 പിടിക്കാം. മൂട്ടിരുന്നാല് ഇതിങ്ങനെയാണ് പിടിച്ചത്. കണ്ണിന് ഇതിങ്ങനെ കുറച്ചെടുത്തിട്ട് ഈ തോളത്തണ്ടിടും. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല. 3-2 എടുത്ത് നോക്കി നിൽക്കുന്നു. നമ്മുടെ വീഡിയോയില് എല്ലാവരും നോക്കണം എന്താ സംഭവമൊന്നുമില്ല. ഞങ്ങളൊരു വല വീശുന്നു, കിട്ടുന്ന മീൻ സ്പോട്ടിൽ പിടിക്കും. കുറച്ച് പൊക്കിങ്ങനെ പിടിക്കുന്നു. നല്ല വെട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഈ തോട് പോണത് ഇതിൻ്റെ അപ്പുറത്തൊരു കപ്പലുണ്ട്. ആ കപ്പയുടെ അപ്പുറത്താണ് യൂട്യൂബർ ജിയോ ജോസഫിൻ്റെ വീട് കേട്ടോ. ഈ തോടിൻ്റെ അറ്റത്തേക്കാണ് അവൻ വീഡിയോ എടുക്കാറുള്ളതൊക്കെ. അപ്പം നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. എപ്പോഴും വല പോകുമ്പോ അങ്ങോട്ടേക്കാ പോവുള്ളൂ, അപ്പൊ ഇങ്ങോട്ട് നീങ്ങിക്കാം. ഇന്ന് നടത്തിണ്ടാവുള്ളൂ. അവിടെ മൊത്തം കരടാണ്. ഈ ഏരിയ നമുക്ക് എറിയാൻ പറ്റിയ സ്ഥലത്തല്ല നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അല്ലല്ല, എറിയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇവിടെ കെട്ടാണ്. എറിയല്ല ബിസ്മില്ല അങ്ങോട്ട് പോട ചാകര കടാപ്പുറത്തുനിന്ന് ചാകര. ഞാൻ വെള്ളത്തിലേക്ക് ഡൈവ് ചെയ്തോളൂട്ടോ. വലയുടെ മുകളിൽ ഓക്കെയാലോ. വലയൊക്കെ ഒന്ന് ഇരിക്കട്ടെ. വല്ലതും വന്ന് വങ്ക അല്ലെങ്കിൽ അപ്പ ചാടും. ഒരു 2 പരല് വീട്ട് കണ്ടിട്ട് മട്ടവന വെട്ടണ. ഇപ്പൊ ചാടേണ്ട വരും. ഒരിക്കൽ രാജകുമാരൻ വലയെറിഞ്ഞു. ഒന്നാമതായിട്ട് എന്താ കിട്ടി? അപ്പൊ നമ്മ വീശിട്ട് കിട്ടിയത് കേട്ടോ. 8-9 സ്ഥലത്ത് വീശി. പക്ഷെ ചെറിയ പറലും കുറച്ച് പള്ളത്തിയൊക്കെയാണ് കിട്ടിയേക്കണേ. എടാ അവിടെ വീശടാ. അവിടെ വീശി.